വീണ്ടും ആരോ കഥകിനു തട്ടി. ഞാനൊന്ന് ഞെട്ടി, വീണ്ടും തട്ടി. ആരാ? ഞാനാ. എന്താ? തുറക്ക്. എന്തിനു വന്നു? പാടി ഇറക്കാൻ. അയ്യോ, ഈ ശബ്ദം എനിക്കറിയാലോ. ഞാനാ, അയലത്തെ സരളയുടെ മോളാ. സരളയുടെ മോളെ, എന്താ ഇവിടെ? ചേട്ടനെ കാണാൻ. കഥക് തുറക്ക്. എന്റെ ഓട്ടെ തമ്പുരാനെ, ഇത്ര വേഗം വിളി കേട്ടോ. എന്നെ പാടി ഉറക്കാനരികിലൊരു അഴകിയ സുന്ദരി ഇതുവഴി വന്നു. ഞൊടിയിൽ ഞാൻ ആ കഥക് തുറന്നു. അടിപിടി നോക്കി മനസ്സു തളർന്നു. സരളയുടെ മോളെ, പൊന്നിന്റെ കരളെ, കാലിന്റെ അടി എന്താ നിലത്തുറയ്ക്കാത്ത? അത് പിന്നെ ചേട്ടാ, സൂക്ഷിച്ചു നോക്ക്. ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല കേട്ടോ. ഞാനൊരു വടയക്ഷി.